ഹലോ, സ്നേഹം നിറഞ്ഞ കൂട്ടുകാരെ, മൈ സുജിത്. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമുക്ക് യുവതി കൊണ്ട് ഇന്നലെ അവധിയായിരുന്നു. രാവിലെ യുവതിക്കുള്ള തയ്യാറെടുപ്പായി. യുവതി ഒരുങ്ങിയിരിക്കുകയാണ്. ഇറങ്ങാൻ പോവുകയാണ്. 7 മണിയായി. എല്ലാ കൂട്ടുകാരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും സന്തോഷമായിട്ടിരിക്കട്ടെ. ചെറിയ ചെറിയ വീഡിയോ ഇട്ടൊക്കെ നമുക്ക് വീണ്ടും വരാം. എല്ലാവർക്കും രാവിലെ ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞില്ലെങ്കിൽ നമുക്കൊരു വിഷമമാണ്. അതുകൊണ്ടാണ് ഈ ഗുഡ് മോർണിംഗ് വീഡിയോ ഇടുന്നത്. എന്നെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ കൂടെ സഹകരിച്ച എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇത്രയും സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം. അപ്പം എൻ്റെ എല്ലാ വീഡിയോസൊക്കെ നമുക്ക് നാട്ടിൽ വരുമ്പം ആഫ്രിക്കയിലെ വീഡിയോസ് ഒരു പരിധിയുണ്ട്, ഇത്രയേ ഉള്ളൂ. പ്രത്യേകിച്ച് കാഴ്ചകളൊന്നും വിളിക്കില്ല. എന്തായാലും എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും സല്യൂട്ട്. ഓക്കെ, നമുക്ക് വീണ്ടും കാണാം ഇത് വീഡിയോ ആയിട്ട്. പ്രിയപ്പെട്ട കൂട്ടുകാരുണ്ട് സുജിത്. ഓക്കെ, താങ്ക് യു. ബൈ ബൈ.